എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുൻപത്തെ വീഡിയോ കേട്ടപ്പം കൂട്ടുകാരിൽ ചിലർ തമാശ രൂപമാണ് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഇതൊക്കെ നിർത്തിവല്ല, ചിക്കൻ പൊരിക്കുന്ന വീഡിയോ ഇട്, അപ്പോൾ വ്യൂസ് കിട്ടും, അത് ഞങ്ങൾ ഷെയർ ചെയ്യാമെന്നൊക്കെ. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കാമെന്ന് കരുതി. ചിക്കൻ പൊരിക്കുമ്പോൾ മസാല പുരട്ടി കുറച്ച് നേരം വെച്ചിരിക്കണം എന്ന് പറയാറില്ലേ, അതാണ് നമ്മളിന്ന് ശാസ്ത്രീയമായി പരീക്ഷിക്കാൻ പോകുന്നത്. അങ്ങനെ മാരിനേഷൻ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര സമയം മസാല പുരട്ടി വെക്കണം എന്നൊക്കെ അറിയുകയും സയൻറ്റിഫിക് മെത്തേഡ് എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്ന് സിമ്പിളായി മനസ്സിലാക്കുകയും ചെയ്യാം ഇന്നത്തെ സൈക്കേറിലും വീഡിയോയിൽ. എക്സ്പെരിമെൻറ്റ്സ് ആൻഡ് ഒബ്സർവേഷൻസ്, പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും ഒരു ചോദ്യത്തിനോട് ഉത്തരം കണ്ടെത്തുന്ന പ്രക്രിയയാണ് സയൻറ്റിഫിക് മെത്തേഡ്, ശാസ്ത്രീയ രീതി. നമ്മുടെ ഇന്നത്തെ ചോദ്യം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നേരത്തെ മസാല പുരട്ടി വെച്ചാൽ ഗുണമുണ്ടോ എന്നതാണ്. മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറയുന്നവരുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നവരുമുണ്ട്. ഇതാണ് നമ്മളിന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചോദ്യമായ സ്ഥിതിക്ക് അടുത്ത സ്റ്റെപ്പ് ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള എക്സ്പെരിമെൻ്റ് ഡിസൈൻ ചെയ്യുകയാണ്. എങ്ങനെയാണ് ഈ വാദങ്ങൾ ശരിയാണോ എന്ന് പരീക്ഷിക്കുക. ഞാൻ പരീക്ഷണത്തിനായി ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് മസാല പുരട്ടി റെസ്റ്റിന് വെച്ചും വെക്കാതെയും രണ്ട് രീതിയിലും ഉണ്ടാക്കി നോക്കാനേ. ബാക്കി എല്ലാ ഘടകങ്ങളും ഒരേപോലെ ആയിരിക്കണം. എന്നിട്ട് ഉണ്ടാകുന്ന ചിക്കൻ ഫ്രൈക്ക് വ്യത്യാസമുണ്ടോ എന്ന് നോക്കാം. ബോൺലെസ് ചിക്കൻ ബ്രസ്റ്റ് പീസാണ് ഞാൻ എല്ലാത്തിനും എടുക്കുന്നത്. ഇനി ഇത് ഏകദേശം ഒരേപോലെയുള്ള പീസുകളായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് മസാല പൊട്ടാം. മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും നാരങ്ങ നീരും ഉപ്പും ഒക്കെ കൂട്ടി ഉണ്ടാക്കിയ മസാലയാണ് ഇതിൽ പൊട്ടുന്നത്. വെസ്റ്റേൺ രീതിയിലൊക്കെ ബാർബിക്യൂ ഒക്കെ ചെയ്യുമ്പോൾ ലിക്വിഡ് മാരിനേറ്റ് ബ്രൈൻ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ആ രീതിയിലും കൂടെ നമുക്കൊന്ന് രണ്ട് പീസ് ചിക്കൻ വെച്ച് നോക്കാം. ഇത് വിനെഗർ ഉപ്പും ഒക്കെയുള്ള ലായനിയിൽ ഫ്ലേവറിനായി കുറച്ച് മുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടതാണ്. ഇതിൽ ഞാൻ കുറച്ച് നീല ഫുഡ് കളർ കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലിനി ഈ ചിക്കൻ പീസസ് മുക്കി വെക്കാം. ഈ ചിക്കനുള്ളിലേക്ക് മാരിനേറ്റ് കിടക്കുന്നുണ്ടോയെന്നറിയാൻ ഈ കളറ് സഹായകമാവും. ഞാനിതുപോലെ 10 മണിക്കൂർ മുമ്പും 1 മണിക്കൂർ മുമ്പും ചിക്കനിൽ ഇതേപോലെ മസാല പുരട്ടിയും മാരിനേറ്റിൽ മുക്കിയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തു വരാം. നമ്മുടെ പരീക്ഷണത്തിൻ്റെ ആദ്യഘട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. 3 സെറ്റ് ചിക്കനുണ്ട്. 10 മണിക്കൂർ മാരിനേറ്റ് ചെയ്തത്, 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്തത്, പിന്നെ നമ്മൾ ആദ്യമേ ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇനി ആദ്യത്തെ ഒബ്സർവേഷൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇതിൽ നിന്നും ഓരോ പീസ് എടുത്ത് വെള്ളത്തിൽ കഴുകി നോക്കാം. ഈ ചിക്കനിൽ അത്രമാത്രം മസാല പിടിച്ചിട്ടുണ്ടെന്ന് അറിയാനാണിത്. കഴുകി കഴിഞ്ഞുള്ള കളർ നോക്കിയാൽ മസാല പിടിച്ചിട്ടുണ്ടോ എന്നറിയാൻ പറ്റുമല്ലോ. ഇതിൻ്റെ പുറത്തെ കളർ നോക്കിയാൽ കൂടുതൽ നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതിൽ കൂടുതൽ കളർ ഉണ്ടെന്ന് കാണാം. ഇത് ഈ മസാല പുരട്ടിയത് അത്ര വ്യക്തമല്ല, പക്ഷേ ഈ കളറിൽ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റും. ആദ്യത്തെ ഒബ്സർവേഷൻ, ഇപ്പോൾ പുരട്ടിയ ചിക്കനിലെ മസാല കഴുകിയപ്പോൾ പെട്ടെന്നങ്ങ് പോയി, പക്ഷേ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നവയിൽ മസാല അതിൽ പിടിച്ചിട്ടുണ്ട്. 1 മണിക്കൂർ വെച്ചതും 10 മണിക്കൂർ വെച്ചതും തമ്മിലും നമുക്ക് ഇതിനകത്ത് വ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് മസാല എത്തിയിട്ടുണ്ടോ എന്ന് അറിയാനായി നമുക്കിത് മുറിച്ച് നോക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് മസാലയോ കളറോ ഒന്നും എത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാം. പുറമെയുള്ള ഭാഗത്ത് മാത്രമേ ഈ മസാല പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ റെസ്റ്റിന് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. നമ്മളിത് ഇപ്പോൾ കഴുകിയത് കൊണ്ടല്ലേ മസാല പോയത്, ഇല്ലെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നു. നമുക്ക് അതറിയാനായി ഈ ബാക്കിയുള്ള പീസസ് കൊണ്ടുപോയി ഫ്രൈ ചെയ്യാം. എന്നിട്ട് നോക്കാം. അപ്പോൾ ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. മുൻപത്തെ പോലെ കളർ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടോ നോക്കാം. മുൻപത്തെ പോലെ തന്നെ ഉള്ളിലേക്ക് ഈ മസാലയുടെ കളറൊന്നും എത്തിയിട്ടില്ല എന്ന് കാണാം. പക്ഷേ കളറില്ലാതെ ഫ്ലേവർ മാത്രം എത്തിയിട്ടുണ്ടാവുമോ? അത് നോക്കാനായി ഈ 10 മണിക്കൂർ വെച്ച ചിക്കൻ്റെ ഒരു പീസ് എടുക്കാം. ഇനി ഇതിൻ്റെ ചുറ്റുമുള്ള അറ്റങ്ങളിലെ ഭാഗം മുറിച്ചു കളയാം. ഇനി ഉള്ളിലത്തെ ഭാഗം കഴിച്ചു നോക്കാം. മസാലയുടെ കറിയുടെ ടേസ്റ്റ് ഒന്നുമില്ല, ചിക്കൻ്റെ ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. അതേപോലെ ഇതും കൂടെ നമുക്ക് നോക്കാം. ചെറിയ പീസ് മുറിച്ചെടുത്തിട്ട് നടുവിലത്തെ ചിക്കൻ മാത്രം കഴിച്ചു നോക്കാം.
ചെറിയ ഉപ്പ് മാത്രം ഇതിലെത്തിയിട്ടുണ്ട്, വേറെ മസാലയുടെ ടേസ്റ്റ് ഒന്നും വരുന്നില്ല. അപ്പം പുറമേയുള്ള ഭാഗത്ത് മാത്രമേ പ്രധാനമായിട്ടും മസാല പിടിക്കത്തുള്ളൂ എന്ന് മനസ്സിലായി. ഇനി നമുക്കിത് മൂന്നും ടേസ്റ്റ് ചെയ്ത് വ്യത്യാസം വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. എല്ലാത്തിൽ നിന്നും ചെറിയ ഓരോ പീസ് കട്ട് ചെയ്തിട്ട് എടുക്കാം, എന്നിട്ട് നമ്മളൊരു ബ്ലൈൻഡ് ടെസ്റ്റ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മളിത് കഴിക്കാനായിട്ട് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിക്കാം, എന്നിട്ട് ഇത് ബ്ലൈൻഡ് ടെസ്റ്റ് ആയിട്ട് അവൻ അറിയാതെ ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും കൊടുത്തിട്ട് ഏതാ നല്ലതെന്ന് ചോദിക്കാം. അപ്പോൾ ഗോവിന്ദ വാ. നമുക്ക് ആദ്യത്തെ കൊടുക്കാം. ഓക്കെ, മൂന്ന് നമ്മൾ വ്യത്യാസം വല്ലതും ഉണ്ടോ? പ്രത്യേകിച്ച് അറിയാനായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ബ്ലൈൻഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് അതാണ്. ഇനി അടുത്ത ടെസ്റ്റിലേക്ക് പോകാം. അപ്പോൾ ഇനി അടുത്ത സെറ്റ് ചിക്കൻ്റെ ടേസ്റ്റ് നോക്കാനായി അടുത്ത ആളെ വിളിക്കാം. തോർ. അപ്പോൾ നമ്മൾ മസാല പുരട്ടിയതിൽ വ്യത്യാസമൊന്നും കണ്ടില്ല, പക്ഷേ ലിക്വിഡ് മാരിനേഡിൽ മുക്കി വെച്ചതിൽ ഉപ്പ് മാത്രം വ്യത്യാസമുണ്ടായിരുന്നു. ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നതിൽ ഇത്ര നോക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. വലിയ റെസ്റ്റോറൻസിലും അതേപോലെ മീറ്റ് ഇൻഡസ്ട്രിയിലും ഒക്കെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, അതിനാൽ ഇങ്ങനെ ധാരാളം പഠനങ്ങൾ നടക്കാറുമുണ്ട്. പക്ഷേ നമ്മുടെ പ്രധാന ഉദ്ദേശം എന്താണ് സയൻറ്റിഫിക് മെത്തേഡ് എന്ന് മനസ്സിലാക്കുകയാണ്. സയൻറ്റിഫിക് മെത്തേഡിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ് ആണ് സിംപ്ലിഫൈഡ് ആയി നമ്മളിപ്പോൾ ചെയ്തത്. ആദ്യം ഒരു ചോദ്യം ഉയർത്തി, മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ഗുണമുണ്ടോ? കൂടുതൽ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ കൂടുതൽ മസാല പിടിക്കുമെന്നത് ഒരു ഹൈപ്പോതെസിസ് ആയി എടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് അത് ടെസ്റ്റ് ചെയ്യാനായി പരീക്ഷണം ഡിസൈൻ ചെയ്യണം. ഇത് വളരെ ശ്രദ്ധ ആവശ്യമായ സ്റ്റെപ്പാണ്. നമ്മുടെ പരീക്ഷണത്തിന് നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയണം. മറ്റാര് എവിടെ ചെയ്ത് നോക്കിയാലും ഇതേ ഉത്തരം കിട്ടുകയും വേണം. റീപ്രൊഡ്യൂസിബിലിറ്റി. ഉദാഹരണത്തിന്, വെറുതെ ചിക്കൻ്റെ ടേസ്റ്റ് മാത്രം നോക്കുകയാണെങ്കിൽ രുചി ഓരോരുത്തർക്കും വേറെ വേറെയാണ് ഇഷ്ടം. ചിലപ്പോൾ ഒരാൾക്ക് ഇഷ്ടമാവുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമാണെന്നില്ല. അതുകൊണ്ട് നമ്മൾ ചിക്കനെ മുറിച്ച് അതിനുള്ളിൽ കളർ എത്തിയോ എന്നൊക്കെ നോക്കിയത് അതാര് ചെയ്താലും ഒരേപോലെ ഉത്തരം കിട്ടുന്ന രീതിയിലാണ്. പിന്നൊരു കാര്യം, നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട മാരിനേഷൻ ടൈം എന്ന വേരിയബിൾ അല്ലാതെ മറ്റെല്ലാ വേരിയബിൾസും ഒരേപോലെ നിലനിർത്തണം. ചിക്കൻ പീസിൻ്റെ വലിപ്പം, അതിൽ പൊരുത്തുന്ന മസാല, ഉണ്ടാക്കുന്ന എണ്ണയുടെ ചൂട് ഒക്കെ എല്ലാത്തിനും ഒരേപോലെ ആണെങ്കിലേ നമുക്കിത് കമ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എക്സ്പെരിമെൻറ്റ് നടത്തി കിട്ടുന്ന ഒബ്സർവേഷൻസ് അനലൈസ് ചെയ്യുകയാണ് അടുത്ത സ്റ്റെപ്പ്. ഇപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ കഴുകി നോക്കിയപ്പോൾ കളർ കൂടുതൽ പിടിച്ചത് കൂടുതൽ മാരിനേറ്റ് ചെയ്ത ചിക്കനാണെന്ന് മനസ്സിലായി. അതേപോലെ അത് മുറിച്ചപ്പം ഉള്ളിലേക്ക് മസാല എത്തിയിട്ടില്ല എന്ന് മനസ്സിലായി. പിന്നെ അത് പൊരിച്ച് കഴിഞ്ഞ് മുറിച്ച് നോക്കിയപ്പോഴും ഇതേ ഒബ്സർവേഷൻ തന്നെ കാണുകയുണ്ടായി. ടേസ്റ്റ് ചെയ്തതിൽ നിന്നും ഉള്ളിൽ മസാലയുടെ ടേസ്റ്റ് ഇല്ല എന്നും കണ്ടു, ഉപ്പിൻ്റെ മാത്രം ടേസ്റ്റാണ് കിട്ടിയത്. പിന്നെ ബ്ലൈൻഡ് ടെസ്റ്റ് നടത്തിയതിൽ നിന്നും മസാല പിടിച്ച മൂന്നിലും വലിയ വ്യത്യാസമുള്ളതായി കണ്ടില്ല, പക്ഷേ ലിക്വിഡ് മാരിനേറ്റിൽ മുക്കിയ മൂന്നിലും ഉപ്പിൻ്റെ വ്യത്യാസം കണ്ടു. ഡേറ്റ അനലൈസ് ചെയ്യുന്നതിനൊപ്പം ചെയ്യേണ്ട കാര്യമാണ് എറർ അനലൈസ് ചെയ്യുക എന്നത്. അതായത് നമ്മുടെ പരീക്ഷണത്തിൻ്റെ പോരായ്മകൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കണം. ഉദാഹരണത്തിന്, മാരിനേറ്റ് ചെയ്താൽ ചിക്കൻ ടെൻഡർ ആകുമെന്നും അതിൻ്റെ ടെക്സ്ചർ മാറുമെന്നും ഒക്കെ ചില എക്സ്പേർട്സ് പറയാറുണ്ട്. അതൊന്നും പരീക്ഷിക്കാനുള്ള വഴി നമ്മുടെ ഈ എക്സ്പെരിമെൻറ്റിൽ ഇല്ലായിരുന്നു. അതൊക്കെ ടേസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാനുള്ള എക്സ്പെർട്ടൈസ് നമുക്കില്ല. അതേപോലെ നമ്മൾ മറ്റെല്ലാ വേരിയബിൾസും കോൺസ്റ്റൻ്റായി നിർത്താൻ നോക്കിയെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കാണും. ഒരു പീസിൽ പുറത്തെ മസാല കുറച്ച് കൂടിപ്പോയി കാണാം, ചിലപ്പോൾ പീസിൻ്റെ വലിപ്പം വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ എററൊക്കെ ഒഴിവാക്കാൻ എളുപ്പമാണ്. ഇതേ പരീക്ഷണം നമ്മൾ വീണ്ടും ചെയ്തിട്ട് റിസൾട്ട് സെയിം ആണോ എന്ന് നോക്കാം. എത്ര കൂടുതൽ വട്ടം പരീക്ഷണം ആവർത്തിക്കുന്നുവോ അത്രയും കൃത്യത ഉണ്ടാകും നമ്മുടെ റിസൾട്ടിന്. ഇവിടെയാണ് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെയൊക്കെ പ്രാധാന്യം. പിന്നെ മറ്റൊരാളോട് ഇതേ പരീക്ഷണം നടത്തി സെയിം റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാനും പറയാം. ഡേറ്റ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനത്തെ സ്റ്റെപ്പ് റിസൾട്ട്സ് നോക്കി കൺക്ലൂഷനിലെത്തുക എന്നതാണ്. നമ്മുടെ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്ത് എന്ന് നിർണ്ണയിക്കുന്ന പരിപാടി. നമ്മുടെ പരീക്ഷണത്തിൻ്റെ കൺക്ലൂഷൻ എന്താണ്? മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ ചിക്കൻ പീസിൻ്റെ പുറത്ത് മസാല പിടിക്കാൻ അത് സഹായകമാകും, എന്നാൽ ചിക്കൻ്റെ ഉള്ളിലേക്ക് മസാല എത്തുന്നില്ല. ഇതാണ് നമ്മുടെ കണ്ടെത്തൽ. അപ്പോൾ ഫ്രൈ പോലുള്ളവയിൽ മാരിനേഷൻ അത്ര പ്രാധാന്യമല്ല, എന്നാൽ ചാറുള്ള കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കനിലേക്ക് മസാല പിടിക്കാൻ കറി ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ചു നേരം അത് വെക്കേണ്ടി വരും. ഇത് ഒഴിവാക്കാനായി നേരത്തെ മാരിനേറ്റ് ചെയ്താൽ സാധിക്കും. ഒരു ഗവേഷണ വിഷയമാണെങ്കിൽ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് പിയർ റിവ്യൂ ചെയ്യും. അതായത് ഈ മേഖലയിലുള്ള മറ്റ് ശാസ്ത്രജ്ഞർ നമ്മുടെ പഠനത്തെയും നമ്മുടെ പഠന രീതിയെയും അനാലിസിസിനെയും ഒക്കെ ശരിയാണോ എന്ന് പരിശോധിക്കും. എന്നിട്ട് എല്ലാം ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് പബ്ലിഷ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും അതേപ്പറ്റി അറിയാനും ഗവേഷകർക്ക് തുടർ പഠനങ്ങൾ നടത്താനും കഴിയും. പല ഗവേഷണത്തിനും അനുസരിച്ച് ഈ സ്റ്റെപ്സിൽ ചില മാറ്റങ്ങളൊക്കെ വരാം, എങ്കിലും ബേസിക് ഐഡിയയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയാണ് ഒരു പഠനം ശാസ്ത്രീയമാണോ എന്ന് തീരുമാനിക്കേണ്ടത്. ഉദാഹരണത്തിന്, മോഡേൺ മെഡിസിനിൽ
ഓരോ മരുന്ന് കണ്ടുപിടിക്കുമ്പോഴും ധാരാളം പരീക്ഷണങ്ങൾ നടത്തി അതിൻ്റെ ഗുണവും ദോഷങ്ങളും ഒക്കെ മനസ്സിലാക്കിയ ശേഷമാണ് അത് ഉപയോഗിക്കുന്നത്. അത് ശാസ്ത്രീയമായ ഒരു ശാഖയാണ്. കൊറോണയൊക്കെ വന്നപ്പോൾ എല്ലാവരും കൂടുതലായി അതേപറ്റി മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഹോമിയോ നാട്ടുവൈദ്യമൊക്കെ പോലുള്ള മേഖലയിൽ ഇങ്ങനെയുള്ള പഠനങ്ങളൊന്നും നടക്കുന്നില്ല. പഠനങ്ങൾ നടത്തിയാൽ അവ ഫലപ്രദമായി കാണാറുമില്ല. അപ്പോൾ അത് ശാസ്ത്രീയമല്ല. അപ്പോൾ സയൻറ്റിഫിക് മെത്തഡ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു. ചിക്കൻ ഫ്രൈ ഇട്ടാ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞതുൾപ്പെടെ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ചിക്കനൊന്നും വേസ്റ്റ് ആകുമെന്ന് ആരും പേടിക്കണ്ട, എല്ലാം ഞങ്ങൾ തന്നെ പൊരിച്ച് കഴിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ മറ്റൊരു സയൻസ് ആൻഡ് ടെക്നോളജി വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ, സ്റ്റേ സേഫ്.